മേരിക്കുട്ടിയുടെ ദയനീയ അവസ്ഥ കണ്ട അധികൃതർ 4 ലക്ഷം രൂപയാണ് സഹായധനമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ടും ചില്ലിപ്പൈസ കിട്ടാതായതോടെയാണ് മേരിക്കുട്ടി അധികൃതരെ സമീപിച്ചത്. ലഭിച്ച മറുപടി ആകട്ടെ 2020 മെയ് 8-ന് 1 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറിയെന്ന്. എന്നാൽ ബാങ്കുകാർ പറയുന്നത് മേരിക്കുട്ടിയുടെ ബാങ്കിലേക്ക് 10 പൈസ വന്നിട്ടില്ലെന്നും. 2019 മഴക്കെടുതിയിൽ കിടപ്പാടം നശിച്ച വീട്ടമ്മയ്ക്ക് ലഭിച്ച സർക്കാർ സഹായത്തിന്റെ അവസ്ഥയാണിത്. കുമളി പഞ്ചായത്തിലെ 13-ാം വാർഡിലെ കൊല്ലം പട്ടട കുരിശുമല ഭാഗത്ത് താമസിക്കുന്ന തടംകുഴിയിൽ മേരിക്കുട്ടിയാണ് അധികൃതരുടെ കനിവ് തേടി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. 2019 ഓഗസ്റ്റ് 13-നാണ് മേരിക്കുട്ടിയുടെ 5 സെന്റ് വീടും സ്ഥലവും ഉരുൾപൊട്ടലിൽ തകർന്നത്. സ്ഥലം സന്ദർശിച്ച റവന്യൂ അധികൃതർ മേരിക്കുട്ടിയുടെ ദയനീയ അവസ്ഥ കണ്ട് സഹായമായി 4 ലക്ഷം അനുവദിച്ചു. 1 വർഷത്തോളം കാത്തുനിന്നിട്ടും പണം ലഭിച്ചില്ല. പ്രഖ്യാപിച്ച പണം ലഭിക്കാതെ വന്നതോടെ താലൂക്ക് ഓഫീസിൽ കഴിഞ്ഞ ദിവസം എത്തിയപ്പോഴാണ് 2020 മെയ് 8-ന് 1 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറിയതായി റവന്യൂ അധികൃതർ പറയുന്നത്. പക്ഷേ ഇനിയും ഈ തുക SBI ശാഖയിലെ ഇവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. വീണ്ടും റവന്യൂ ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോൾ 0 ബാലൻസ് അക്കൗണ്ട് ആയതിനാലായിരിക്കും പണം എത്താതിരിക്കുന്നതെന്ന് മറുപടിയാണ് നൽകിയത്. ഇതിനിടെ അവശേഷിക്കുന്ന വീടിന്റെ ഭാഗവും മുറ്റവും കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴക്കെടുതിയിൽ ഒലിച്ചുപോയി. മേരിക്കുട്ടിയുടെ വിധവയായ മകളും 3 ചെറുമക്കളും അയൽവാസിയുടെ കാരുണ്യത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്.